ഹായ്, ഞാൻ ഹരിചന്ദനമഠം ആർ.ജെ. അയ്യർ. ഹരിചന്ദനമഠം പവർ മോട്ടിവേഷൻ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടി ചെയ്യുക. ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ കുറേയേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. സ്കോട്ടിഷിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഹി ഹൂ ഡിസേവ്സ് നോട്ട് ടു ബി ഡിസീവ്ഡ് മസ്റ്റ് ഹാവ് ആസ് മെനി ഐസ് ആസ് ഹെയർസ് ഓൺ ഹിസ് ഹെഡ്. എന്ന് വെച്ചാൽ, ചതിക്കപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നവന് അവൻ്റെ ശിരസിലെ തലമുടിയോളം കണ്ണുകൾ വേണം എന്നാണ് അർത്ഥം. ഈ ചൊല്ല് തലയിൽ രണ്ട് മുടിയുള്ളവനല്ല, തലയിൽ നിറയെ മുടിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത്, നമുക്ക് ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണുന്നതിന് ഒരു പരിമിതിയുണ്ട്. നമ്മുടെ ശിരസിലുള്ള മുടിയോളത്രം കണ്ണുകൾ നമുക്കുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ എന്തോ പറ്റും, ഈ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമായിരിക്കാം. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, മനുഷ്യർക്ക് ആർക്കും തന്നെ ഇത്രത്തോളം കണ്ണുകളില്ലാത്തടത്തോളം കാലം നാം ചതിയിൽപ്പെടാനുള്ള സാധ്യത ഏറെ തന്നെയാണ്. ബുദ്ധിമാന്മാരുടെ പ്രധാന ലക്ഷണം എന്താണെന്നറിയാമോ? അവർ തങ്ങളെ വഞ്ചിച്ച ആളിനോട് സഹകരിക്കും, അവർക്ക് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്യും, പക്ഷേ ഒരിക്കലും അവരെ വീണ്ടും വിശ്വസിക്കുകയില്ല. നാം ചതിക്കപ്പെടാതിരിക്കണമെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവരെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ എങ്ങനെ തിരിച്ചറിയും? ചതിയന്മാരും മനുഷ്യരെ പോലെയാണ് ഇരിക്കുന്നത്. നേരിട്ടറിയുന്ന ശത്രുവിനേക്കാൾ ഭീകരൻ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ നമ്മോടൊപ്പം കഴിയുന്ന ശത്രുവാണ്. നേരിട്ടറിയുന്ന ശത്രുവിനെയാണെങ്കിൽ അയാളെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാനും അയാളുടെ തന്ത്രങ്ങളെ പ്രതിരോധിക്കുവാനുള്ള മാർഗങ്ങൾ തേടാനും നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ അയാളിൽ നിന്ന് ഒഴിഞ്ഞു നടക്കാൻ നമുക്ക് കഴിയും. പക്ഷേ നമ്മോടൊപ്പം ചിരിച്ച് സംസാരിച്ച് കളി പറഞ്ഞ് നടക്കുന്ന ഒരാൾ ശത്രുവാണെങ്കിൽ നാം തിരിച്ചറിയില്ല, അയാളുടെ ചതിപ്രയോഗത്തിൽ നാം അടിപതറി പോവുക തന്നെ ചെയ്യും. തന്ത്രശാലികളായ വഞ്ചകർ തങ്ങളുടെ വഞ്ചന കലർന്ന മുഖത്തെ പരമാവധി മറച്ചു വയ്ക്കാൻ ശ്രമിക്കും. പക്ഷേ സൂക്ഷ്മ നിരീക്ഷണമുള്ള ഒരു വ്യക്തിക്ക് ഇത്തരക്കാരെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നിരീക്ഷണം ചെയ്യുന്ന വ്യക്തിയും മനസ്സ് കലർപ്പുള്ള ആളാകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ, സംശയരോഗികൾ തങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന സംശയങ്ങളെ യാഥാർത്ഥ്യമാണെന്ന് ചിന്തിച്ച് അപ്രകാരം പെരുമാറുന്നവരാണ്. നമ്മൾ നിരീക്ഷണ ബോധത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മിൽ സംശയരോഗമുണ്ടെങ്കിൽ അത് മൂർച്ഛിക്കുവാനും ഇല്ലാത്ത കാര്യങ്ങളെ മെനഞ്ഞെടുക്കുവാനും നമ്മൾ ഒരാളെ തെറ്റിദ്ധരിക്കുവാനും കാരണമാകും. അപ്പോൾ തുടർ നിരീക്ഷണം ചെയ്യുന്ന വ്യക്തി തെളിഞ്ഞ ബുദ്ധിയുള്ള ആളുമായിരിക്കണം. അത്തരക്കാർക്കായിരിക്കും ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രയോജനപ്പെടുക. ഇവിടെ ഞാൻ വിശ്വസിക്കാൻ കൊള്ളാത്തവരുടെ 10 പോയിന്റുകളാണ് പറയാൻ പോകുന്നത്. ഈ 10 പോയിന്റുകൾ എല്ലാവരിലും തന്നെ കാണപ്പെടണമെന്നില്ല. ഇതിൽ ഒരു 4 പോയിന്റെങ്കിലും ഉള്ള ഒരു വ്യക്തി നിസ്സംശയം നമുക്ക് പറയാം ഇയാൾ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന്. ഇനി ഇവിടെ മനഃശാസ്ത്രപരമായിട്ടുള്ള അപഗ്രഥത്തിന് വിധേയമാക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട വേറൊരു സത്യമുണ്ട്. നമ്മുടെ നിരീക്ഷണം ചിലപ്പോൾ തെറ്റിപ്പോവാം. കാരണം ഈ 4 പോയിന്റുകൾ ഉണ്ട് എന്ന് കരുതി ഒരാൾ വഞ്ചകനാകണമെന്ന് നിർബന്ധമില്ല. അതിന് കാരണം പറയാനുള്ളത്, ഒരാൾക്ക് ക്ഷീണം, ശരീരം മെലിയുന്നു, രാത്രി ഉറക്കം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ആദ്യം ലിസ്റ്റ് ചെയ്യുന്നത് HIV മറ്റോ ലക്ഷണങ്ങളായിരിക്കും. രണ്ടാമതൊന്നുകൂടി നോക്കുമ്പോൾ ചിലപ്പോൾ കാണുന്നത് ഷുഗറിൻ്റെയോ മറ്റോ ലക്ഷണങ്ങളായിരിക്കാം. പക്ഷേ ഇയാളുടെ യഥാർത്ഥ അസുഖം ഏതെങ്കിലും തരത്തിലുള്ള പോഷകക്കുറവായിരിക്കാം. അപ്പോൾ ഒരു രോഗത്തിന് വേണ്ടി നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ പല പല ഉത്തരങ്ങൾ ചിലപ്പോൾ വരും. അതുപോലെ നമ്മുടെ സൂക്ഷ്മ നിരീക്ഷണത്തിലും ചില തെറ്റുകളുണ്ടാകാം. പക്ഷേ അത് ഒരാളെ മുൻവിധിയോടെ സമീപിക്കാനല്ല, നമ്മുടെ തുടർ നിരീക്ഷണം വർദ്ധിപ്പിക്കാനാണ് ഉപകരിക്കപ്പെടേണ്ടത്. ഇനി നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാത്തവരുടെ ലക്ഷണങ്ങൾ ഏതാണെന്ന് ഓരോന്നായിട്ട് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, സെൽഫിഷ് ആയിരിക്കുക എന്നത്. വിശ്വസിക്കാൻ കൊള്ളാത്തവർ മിക്കവാറും എല്ലാം സെൽഫിഷ് ആയിരിക്കും. അവർ അവരുടെ കാര്യം കാണാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മോട് അടുത്തുകൂടുക. അവരുടെ കാര്യം കഴിഞ്ഞാലോ
പിന്നെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നുള്ള മട്ടിൽ അവർ എവിടെയെങ്കിലും അപ്രത്യക്ഷമാകും. നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടി അവരെ സമീപിച്ചാൽ അവരൊട്ട് അടുക്കുകയില്ല. ഇത്തരക്കാരെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും. ഇവർ തീർച്ചയായിട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത ഗണത്തിൽപ്പെടുന്നവരാണ്. ഇവരുമായിട്ടുള്ള അടുപ്പം നിങ്ങൾക്ക് ഗുണം ചെയ്യാറേയില്ല. രണ്ടാമത്തെ കാര്യം, കള്ളം പറയുന്ന ശീലം. വിശ്വസിക്കാൻ കൊള്ളാത്തവരുടെ മറ്റൊരു പ്രകൃതമാണ് കള്ളം പറയുക എന്നത്. കള്ളം പറച്ചിൽ ഇവരുടെ ഒരു ശീലമായിരിക്കും. നിന്ന നിൽപ്പിൽ തന്നെ ആന കള്ളങ്ങൾ ഇവർ പറഞ്ഞു എന്നിരിക്കും. നാം അത് കയ്യോടെ പിടികൂടിയാലും അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കാനല്ലാതെ താൻ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കാൻ ഇവർക്ക് ഒട്ടും താല്പര്യം കാണില്ല. ഇത്തരക്കാരെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാത്തവരുടെ പട്ടികയിൽപ്പെടുത്താം. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ദുരിതകാലത്ത് സഹായിക്കാൻ എത്താത്തവർ. ഒരിക്കലും ഒരാൾ മുല്ലാൻ നാസിറുദ്ദീന്റെ അടുത്ത് ചോദിച്ചു, താങ്കൾ വലിയ ധർമ്മിഷ്ഠനാണല്ലോ, ഒരുപാട് പേർക്ക് ദാനധർമാദികൾ നടത്താറുണ്ട്. അപ്രകാരം സമൂഹവുമായി നന്നായി ഇടപഴകുന്ന അങ്ങയ്ക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാകും. താങ്കൾക്ക് എത്ര സുഹൃത്തുക്കളുണ്ടെന്ന് എന്നോടൊന്ന് പറയാമോ? അത് കേട്ട് മുല്ലാൻ നാസിറുദ്ദീൻ പറഞ്ഞു, അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, പക്ഷെ പറയാൻ പറ്റും. എപ്പോഴാണെന്നറിയാമോ? എനിക്ക് ഈ മണിമാളികയും എൻ്റെ സ്വത്തുവകകളും എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ എന്നോടൊപ്പം എത്ര പേര് കാണും? അവരാണ് എൻ്റെ സുഹൃത്തുക്കൾ. മുല്ല പറഞ്ഞതിൻ്റെ പൊരുളിതാണ്, നമുക്ക് സ്വത്തും സ്ഥാനമാനങ്ങളും എല്ലാം ഉള്ളപ്പോൾ നമ്മോടൊപ്പം ചുറ്റും കാണുന്നതല്ല സുഹൃത്തുക്കൾ. നമുക്ക് ഒന്നുമില്ലായ്മ ഉണ്ടാകുമ്പോൾ നമ്മെ സഹായിക്കാൻ എത്തുന്നവരാണ് സുഹൃത്തുക്കൾ. നിങ്ങളോട് വളരെ അടുപ്പമുള്ളവരായിരിക്കാം, നിങ്ങളുടെ സ്നേഹ സമ്മാനങ്ങൾ ഒരുപാട് സ്വീകരിച്ചിട്ടുള്ളവരായിരിക്കാം, പക്ഷെ നിങ്ങൾക്കൊരു ദുരിതകാലം വരുമ്പോൾ നിങ്ങളെ പരിഗണിക്കാതെ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് സഹായിക്കാതെ മാറി നടക്കുന്നവരാണ് നിങ്ങളുടെ ചുറ്റുമുള്ളതെങ്കിൽ, അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ആവശ്യം വരുമ്പോൾ കൈമലർത്തി കാട്ടുന്ന വ്യക്തിയെ പിന്നീട് നിങ്ങൾക്കൊരു നല്ല കാലം വരുമ്പോൾ ഒരിക്കലും കൂടെ അടുപ്പിക്കരുത്. കാരണം ഇത്തരക്കാർ വിശ്വസിക്കാൻ കൊള്ളാത്തവർ തന്നെയാണ്. നാലാമത്തെ കാര്യം, നമ്മെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു നടക്കുക എന്നത്. ഹൂ എവർ ഗോസിപ്സ് ടു യു വിൽ ഗോസിപ്സ് ഓഫ് യു എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് നമ്മളോട് ഒരാളെക്കുറിച്ച് പരദൂഷണം പറയുന്ന വ്യക്തി നമ്മളെക്കുറിച്ചും മറ്റുള്ളവരോട് പരദൂഷണം പറഞ്ഞിരിക്കും. പരദൂഷണം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു പ്രവണതയാണ്. മറ്റൊരാളുടെ കുറ്റവും കുറവും ഇല്ലാത്ത പൊടിപ്പും തൊങ്ങലും വച്ച് നമ്മുടെ അടുത്ത് അവതരിപ്പിക്കുന്ന ഈ ശീലമുള്ളവരെ നാം കുറച്ച് അകറ്റി നിർത്തണം. കാരണം ഇവർ നമ്മളെക്കുറിച്ച് വളരെ മോശപ്പെട്ട കാര്യങ്ങളായിരിക്കും പലപ്പോഴും ഇവർ മറ്റുള്ളവരുടെ അടുത്തെത്തിക്കുക. ഇത്തരക്കാരെ വിശ്വസിക്കാൻ കൊള്ളുകയില്ല. ഇത്തരക്കാരുമായിട്ടുള്ള സാമീപ്യം ചിലപ്പോൾ നിങ്ങളെ ചതിക്കും വഞ്ചനയ്ക്കും ഇരയാക്കിയേക്കാം. അഞ്ചാമത്തെ വിഭാഗം, മുഖസ്തുതിക്കാർ. നമ്മെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയുന്നത് നമ്മെ ആനന്ദിപ്പിക്കും. ഏതൊരു മനുഷ്യനും ഇത് ഇഷ്ടവുമാണ്. എന്നാൽ നമുക്കില്ലാത്ത ഗുണഗണങ്ങൾ പറഞ്ഞ് ഒരാൾ നമ്മെ നിരന്തരം സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ സൂക്ഷിക്കുക. ഇതിനു മുന്നിൽ മിക്കവാറും എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള സോപ്പിടൽ തന്നെയായിരിക്കും. ഇവരുടെ കാര്യം നേടിക്കഴിഞ്ഞാൽ ഇവർ കടന്നു കളയുകയും ചെയ്യും. ആത്മാർത്ഥതയോടെയുള്ള പ്രശംസകളും പൊള്ളയായ പുകഴ്ത്തലുകളും തിരിച്ചറിയുവാൻ നമുക്ക് എപ്പോഴും കഴിവുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഇത്തരം മുഖസ്തുതിക്കാരുടെ കെട്ടുകാഴ്ചകളിൽ വീണ് നാം വഞ്ചനയ്ക്ക് ഇരയാകാൻ വളരെ സാധ്യത കൂടുതലാണ്. ആറാമത്തെ കാര്യം, വാക്ക് പാലിക്കാത്ത ശീലം. ചിലരെ കണ്ടാലറിയാം ഇവരുടെ വാക്കും പഴയ ചാക്ക് ഒരുപോലെയാണെന്നും. ഒരു കാര്യം ഇവർ കൃത്യമായി ചെയ്ത് തീർക്കാറില്ല. ഇവരൊരു കാര്യം പറഞ്ഞാൽ അത് പാലിക്കാറില്ല. നാളെ 10 മണിക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് പോകുന്ന ആളിനെ 10 മണിയല്ല, 11 മണിയല്ല, 12 മണിയല്ല, അയാളെ കാണാൻ കൂടി കിട്ടില്ല. ഇയാളൊന്ന് ഫോൺ വിളിച്ചാലോ, അയാളോട്ട് ഫോൺ എടുക്കുകയില്ല. അവസാനം ഫോൺ എടുത്താലോ എന്തെങ്കിലും മുട്ടന്യായങ്ങൾ പറഞ്ഞ് നിൽക്കാനായിരിക്കും അയാളുടെ ശ്രമം. ഇങ്ങനെ വാക്ക് പാലിക്കാതിരിക്കൽ എല്ലാവരുടെയും ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ സംഭവിച്ചു പോകും. അത് സ്വാഭാവികമാണ്. എന്നാൽ ഒരു വ്യക്തി നിരന്തരമായി വാക്ക് പാലിക്കാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ വിശ്വസിക്കാൻ കൊള്ളാത്തവരുടെ ഗണത്തിലാണ്. അയാൾക്ക് ചിലപ്പോൾ നമ്മെ ചതിക്കാനുമായേക്കും. അതുകൊണ്ട് ഇത്തരക്കാരുമായി സമ്പർക്കപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏഴാമത്തെ കാര്യം, പ്രശംസ നൽകുവാനുള്ള മടി. ഒരാളുടെ നല്ല സ്വഭാവത്തിന് ഉദാഹരണമാണ് മറ്റൊരാളുടെ നല്ല പ്രവൃത്തിയെയോ സേവനത്തിനെയോ
അഭിനന്ദിക്കുക എന്നുള്ളത്. എന്നാൽ ചിലർക്ക് ഇത് തൊട്ട് തീണ്ടിയിട്ടില്ല. ഒരാൾക്ക് ഒരു അവാർഡോ മറ്റോ കിട്ടിയാൽ ഇവർ അഭിനന്ദിക്കുകയില്ല, മറിച്ച് അയാൾക്ക് എങ്ങനെയോ അവാർഡ് കളഞ്ഞു കിട്ടിയതാണ് എന്നുള്ള മട്ടിലായിരിക്കും പെരുമാറ്റം. മാത്രമല്ല ഇതൊക്കെ വലിയ കാര്യമൊന്നുമല്ല എന്നുള്ള രീതിയിൽ ഇവർ സംസാരിച്ചു എന്നും വരും. മാത്രമല്ല ഈ ഒരു അവാർഡ് ലഭിക്കാൻ ഇയാൾ അർഹനല്ല എന്ന് വേണമെങ്കിലും ഇവർ പറഞ്ഞു എന്ന് വരും. ഇങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും നമ്മൾ സൂക്ഷിക്കണം. കാരണം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം വിഘാതങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. ഇവർ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചതിവ് സമ്മാനിക്കാവുന്ന വ്യക്തികളായിരിക്കും. എട്ടാമത്തെ കാര്യം, ഒളിച്ചു വച്ചുള്ള സംസാരം. ചിലരെ കണ്ടാൽ തന്നെ അറിയാം ഇവർ വളരെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരാണെന്ന്. ഇവർ നേരെ ചൊവ്വെ ഒരു കാര്യവും പറയില്ല, വളഞ്ഞു ചുറ്റിയായിരിക്കും ഇവരുടെ സംസാരം. നമ്മുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ ഇവർക്ക് കഴിയാറില്ല. നമ്മുടെ പുറകിലെ അന്തരീക്ഷത്തിൽ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ഇവരുടെ ദൃഷ്ടി പതിയുക, അല്ലെങ്കിൽ ചുവരിലോ മറ്റോ നോക്കിയായിരിക്കും ഇവർ കൂടുതലും സംസാരിക്കുക. നമ്മുടെ കണ്ണിൽ അറിയാതെ ഒന്ന് നോക്കിപ്പോയാൽ പെട്ടെന്ന് തന്നെ അവർ നിലത്തേക്ക് നോക്കി താഴത്തൊക്കെ ഒന്ന് പരതുന്ന ഒരു ഓട്ടപ്രദക്ഷിണമുള്ള കണ്ണുകളുടെ ലക്ഷണമാണ്. ഇതൊരു കള്ള ലക്ഷണമാണ്. ഇത്തരക്കാരെ നന്നായി സൂക്ഷിക്കണം. ഇവർ പലപ്പോഴും നമ്മെ ചതിക്കാനുള്ള സാധ്യത കൂടുതലുള്ളവരാണ്. ഒമ്പതാമത്തെ കാര്യം, നമ്മുടെ പതനത്തിൽ സന്തോഷിക്കുന്നവർ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടായിരിക്കും. എന്നാൽ നമ്മുടെ തകർച്ചയിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാൾ നമ്മുടെ തികഞ്ഞ ശത്രു തന്നെയായിരിക്കും. നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ഓടി വന്ന് അയ്യോ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്ന് ദുഃഖത്തോടെ പറയുന്ന ഈ വ്യക്തി മറ്റൊരു ആളെ കാണുമ്പോൾ പറയും അയാൾക്ക് ശരിക്കും പണി കിട്ടിയിട്ടുണ്ട്, അഹങ്കരിച്ച് കിടന്നാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുന്നത് കാണാം. ശരിക്കും പറഞ്ഞാൽ ഈ തകർച്ച നേരിട്ട വ്യക്തി ഈ ഇങ്ങനെ സന്തോഷിച്ച് നടക്കുന്ന വ്യക്തിയോട് യാതൊരു ദ്രോഹവും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഈ സന്തോഷിച്ച് നടക്കുന്ന വ്യക്തിയാണെങ്കിലോ ഇയാളുടെ തകർച്ചയെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം അയാളുടെ മനസ്സിൽ അസൂയയാണ്. കാര്യം ഇയാൾ നന്നായി പോയതിൻ്റെ എല്ലാ തരത്തിലുള്ള അസൂയയും കുത്തി നിറച്ച മനസ്സായിരിക്കും ഇയാളുടേത്. ഇയാളെങ്ങനെയെങ്കിലും തകർന്നു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്ന ഇത്തരം വ്യക്തികൾ നമ്മുടെ സമീപത്തും ഉണ്ടായിരിക്കും. ചെറിയ ചെറിയ പരീക്ഷണങ്ങളിലൂടെ നമുക്ക് ഇവരുടെ ആ ദുഷ്ടബുദ്ധി തിരിച്ചറിയാൻ കഴിയും. ഇത്തരക്കാർ നമ്മുടെ തികഞ്ഞ ശത്രുക്കളാണ്. ഇവരെ സൂക്ഷിക്കുക തന്നെ വേണം. പത്താമത്തെ കാര്യം, എവിടെയും നമ്മെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുക എന്നത്. ചില വ്യക്തികൾക്ക് എവിടെയും നമ്മെ വില കുറച്ച് കാണിക്കാൻ വളരെ ഇഷ്ടമാണ്. താൻ വലിയൊരാളാണ്, ഈ നിൽക്കുന്ന ആൾ തന്നെക്കാൾ കീഴെയാണ് എന്നുള്ള മട്ടിലായിരിക്കും സംസാരം. നമുക്കൊരു ജോലി കിട്ടിയാൽ അയാൾ പറയും അത് ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. നമുക്കൊരു അവാർഡോ മറ്റോ കിട്ടിയാൽ അയാൾ പറയും അത് അവിടുത്തെ ജഡ്ജിനെ സ്വാധീനിച്ചതാണ്. ഒരു തരത്തിലും നമ്മെ അംഗീകരിക്കാൻ ഇവർ തയ്യാറാകില്ല. മാത്രമല്ല ഇവർ നമ്മെ എപ്പോഴും വില കുറച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല നമ്മുടെ മുന്നിൽ അയാളാണ് വലുത് എന്ന് കാണിക്കാൻ വേണ്ടി തന്നെക്കുറിച്ച് പുകഴ്ത്തി പറയുകയും തൻ്റെ വീരസ്യങ്ങൾ മറ്റെല്ലാവരും കേൾക്കെ പറയുകയും നമ്മെ ഇകഴ്ത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വവും ഇയാളിലുണ്ടായിരിക്കും. തികച്ചും മോശമായ ഒരു പ്രവണതയാണിത്. ഇത്തരക്കാരെ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവരിൽ നിന്നും ചതി പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ വിശ്വസിക്കാൻ കൊള്ളാത്തവരിൽ കണ്ടുവരുന്ന പ്രകൃതങ്ങളാണ് ഈ പറഞ്ഞവയെല്ലാം. ഇത്തരക്കാരിൽ നിന്ന് നമുക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടായി വരിക ചുരുക്കമാണ്. വിപരീതാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു കയറുന്നത് ഇത്തരം ചിന്താഗതിക്കാരിൽ നിന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നന്നായി നിരീക്ഷണം ചെയ്ത് ഇത്തരക്കാരിൽ നിന്ന് ചതിവ് പറ്റാൻ സാധ്യത ഉള്ളതുകൊണ്ട് നാം അവരിൽ നിന്ന് കൃത്യമായ ഒരു അകലം പാലിക്കേണ്ടതുണ്ട്. പക്ഷേ മുൻവിധിയോടുകൂടി കാര്യങ്ങളെ സമീപിക്കാതിരിക്കാനും നാം ശ്രമിക്കണം. ഒരാൾ സ്നേഹവും ദയവും പ്രകടിപ്പിച്ച് നമ്മുടെ മുന്നിൽ വന്നാൽ ഇയാൾ വളരെ നല്ല മനുഷ്യനാണെന്നും മറ്റൊരാൾ മുരടൻ സ്വഭാവവും കടുത്ത വാക്കുകളും പറഞ്ഞാൽ അയാൾ മോശക്കാരനാണെന്നും നാം ധരിച്ചു വച്ചേക്കരുത്. പലപ്പോഴും ഇത് തമ്മിൽ തിരിഞ്ഞു പോകാറുണ്ട്. അടുത്ത് ഇടപഴകുമ്പോൾ ഈ സ്നേഹവും ദയയും വെറും പുറംപൂച്ചുകളാണെന്നും ഉള്ളിൽ ഒരു മൃഗത്തിൻ്റെ തുല്യമായ മനുഷ്യനാണെന്ന് നമുക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ സാധിച്ചേക്കും. എന്നാൽ പുറമെ വളരെ പരുക്കനായി തോന്നിയ വ്യക്തി ഉള്ളിൽ വളരെ ദയയും കാരുണ്യവും എല്ലാം പുലർത്തുന്ന വ്യക്തിയുമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇത്തരം വ്യക്തികളെ നിരീക്ഷിക്കുമ്പോൾ
അതിന് ഒരു തുടർ നിരീക്ഷണം ഉണ്ടായിരിക്കണം. ആദ്യം നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ട അഭിപ്രായം ചിലപ്പോൾ മാറി വരുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരാളുടെ സ്വഭാവത്തെയൊന്നും അളന്നെടുക്കാൻ പറ്റില്ല. ഒരു പഠനമാണിത്. തുടർച്ചയായിട്ടുള്ള നിരീക്ഷണങ്ങളിലൂടെ ഈ വ്യക്തി ഏത് തരക്കാരനാണെന്ന് നമുക്ക് ബോധ്യമാകുന്നതാണ്. പ്രത്യേകം ഓർമ്മിക്കുക, ചതിക്കുന്നവർക്ക് വേറൊരു രൂപമോ ഒന്നുമില്ല, മനുഷ്യരെ പോലെ തന്നെയായിരിക്കും അവർ ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ നിരീക്ഷണ പാഠവും ഓരോ കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള വ്യഗ്രതയും ചതികളെ മുൻകൂട്ടി കണ്ടറിയാൻ, ചതിക്കുന്നവരെ മുൻകൂട്ടി കണ്ടറിയുവാൻ സഹായിക്കും. ഈ പറഞ്ഞ 10 പോയിന്റുകൾക്ക് പുറമെ കുറേയേറെ കാര്യങ്ങൾ കൂടി ചിലപ്പോൾ പറയാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഈ പറഞ്ഞ 10 കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് വിശകലനം ചെയ്താൽ ചതിക്കുന്നവരിലെല്ലാം കണ്ടുവരുന്ന പൊതു സ്വഭാവങ്ങൾ തന്നെയാണിവ. ഇത് പഠിച്ചു വെച്ചാൽ മാത്രം മതി ചതികളിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാൻ. ഒന്നുകൂടി സൂചിപ്പിച്ചോട്ടെ, ഒരു കാര്യവും മുൻവിധിയോടുകൂടി എടുക്കരുത്. തുടർ നിരീക്ഷണങ്ങളിലൂടെ മാത്രമേ ഇയാൾ അത്തരക്കാരനാണെന്ന് ഉറപ്പിക്കാവൂ, ഇല്ലെങ്കിൽ നമുക്ക് തെറ്റുകൾ പറ്റിയേക്കാം. ഇതും കൂടി ഓർക്കുക. ഇന്നത്തെ വ്ലോഗ് നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരുന്നു എന്ന് കരുതുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ അഭിപ്രായം ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതുവരെയും നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും ജീവിത ഐശ്വര്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം, ആർ.ജെ. അയ്യർ.